ഈ ഉറക്കം വലിയ പ്രശ്നമാണ്. ഊണുള്ള ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് ഓർഡറുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഒരു മണിക്ക് നമ്മളിവിടെ എത്തണം. ഒരു മണിക്ക് എത്തിയാൽ നമുക്ക് 7 മണിക്ക് ആഹാരം ഇവിടെ പാഴ്സൽ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഇന്ന് ഈ 1 മണിക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് പാഴ്സലൊക്കെ കൊടുത്ത് പിന്നെ അടുത്ത ദിവസത്തേക്ക് മലക്കറിയില്ലായിരുന്നു എല്ലാം ഒതുക്കിയും പറക്കും എല്ലാം വരുമ്പോഴത്തേക്ക് 6 ആദ്യത്തെ സ്റ്റെപ്പ് പോകുന്നവരാണെങ്കിൽ 5 മണിക്ക് പോകും. ഞങ്ങൾ പോകുന്നത് 6 മണി 7 മണിയാകും. പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒതുക്കി പറക്കി എടുത്ത് വരുമ്പം ഉറങ്ങുമ്പോൾ തന്നെ 10, 10:30, 11 മണി എന്നെ സംബന്ധിച്ച് 11 മണിയാകും. അങ്ങനെ ഞങ്ങൾ 10 പേരായി. 10 പേരായി ഈ കൊറോണ വന്ന സമയത്ത് DMC നമ്മളെ പെട്ടെന്ന് വിളിക്കുകയാണ്, നിങ്ങൾ കുടുംബശ്രീ വരെ വരണമെന്ന്. നമ്മൾ സാർ വണ്ടിയൊന്നുമില്ല, ഞങ്ങൾ എങ്ങനെ വരും? പെട്ടെന്ന് ഇന്ന് ഞങ്ങൾ വരണം, ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞു. കൊറോണ ആണ്, വണ്ടിയൊന്നും ഇല്ല എപ്പോഴും. അപ്പം നിങ്ങൾ കാര്യം കുടുംബശ്രീന്ന് വണ്ടി ഇട്ട് തരാം. നമ്മുടെ കുടുംബശ്രീ വണ്ടി ഇട്ടത് നിങ്ങൾ 10 വരെയും പെട്ടെന്ന് വിളിച്ചു. ജോലിക്ക് നിന്നവരെ, വീട്ടു ജോലിക്ക് പോയവരൊക്കെ വിളിച്ച് വരുത്തി ഇങ്ങനെയാണ് പോകാം. അപ്പോൾ സാറേ എല്ലാവരും ഇല്ല, എല്ലാവരും വീട്ടു ജോലിക്കൊക്കെ പോയിരിക്കണം പലരും. നിങ്ങൾ ഉള്ളൊരു കയറി വരുന്നു, ഞങ്ങൾ ഉള്ളൊരു കയറി കുടുംബശ്രീ ചെന്നപ്പോൾ DMC ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, നാളെ നിങ്ങൾക്ക് അനന്തപുരി കഫ തുടങ്ങാൻ പറ്റുമോ? ഇതിന് അനന്തപുരി കഫയിൽ നിന്നാണ് കേട്ടോ. നമ്മൾ നാളെ സാറേയോ എങ്ങനെ, നമ്മൾ ചോദിക്കുന്നത് മുഖത്തോട് മുഖം എങ്ങനെ 20 ഊണിന് 20 രൂപ ഊണാണ്, നാളെ തുടങ്ങാൻ പറ്റുമോ? നമ്മൾ തുടങ്ങൂലെന്ന് പറഞ്ഞാൽ ഇത് പോയി. നിങ്ങൾക്ക് തന്നപ്പം നിങ്ങൾക്ക് തുടങ്ങമായി, അതുകൊണ്ട് അത് പോയി വേറെ അത് വരും എന്നായിരിക്കും നമുക്ക് തോന്നണത്. DMC അങ്ങനെ പറയുന്നില്ല, നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്. കൊറോണ സമയത്ത് ആഹാരത്തിന് ഒരു കടകളോ കമ്പോളങ്ങളോ ഒന്നുമില്ലാത്ത സമയത്ത്, ജനം വലയുന്ന സമയത്ത്, ഈ ജനത്തിന് 1000 ജനങ്ങൾക്ക് ആ സമയത്ത് 1000 ജനങ്ങൾക്ക് നമുക്ക് നല്ല നമ്മളെ വീട്ടിൽ കഴിക്കുമ്പോഴത്തെ ഫുഡ് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ നമുക്ക് സാധിച്ചില്ല. അതാണ് നമ്മളെ മഹാഭാഗ്യം. ശമ്പളത്തിൽ ഈ ശമ്പളം മതി, നമുക്ക് കൂടുതൽ ഉണ്ടാക്കണ്ട. കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഈ ചെയ്യുന്ന നന്മ പ്രവൃത്തിയാണ്. ഇപ്പം ആദ്യം പാവപ്പെട്ടവരാണ്, ഇപ്പം ഇത്രയും നല്ല ഓഫീസറും അവരും ഇവരൊക്കെയാണ് ഇവിടെ വരുന്നത്. ഒരു വർഷമായപ്പോൾ നമ്മളെ വെച്ച് ഇവർ വിളിക്കും, ഇവരെല്ലാവരും നമ്മളെ വിളിക്കും. 1 വർഷമായി എന്ത് ചെയ്യുന്നത്? ആരും വിളിച്ചിട്ടില്ല. സത്യം, നമുക്ക് നമ്മുടെ സർക്കാരെ നമ്മളെ ആരെങ്കിലും വിട്ടെങ്കിലും വിളിച്ച്, 1 വർഷമായി അല്ലെങ്കിൽ ഇലക്ഷനാണ്, ഇപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾക്ക് പോലും ഇവർ തട്ടിക്കൂട്ടി. കുടുംബശ്രീ യൂണിറ്റ് ഇല്ലാത്തവരായിരിക്കും തട്ടിക്കൂട്ടി. ഒരു ഉദ്ഘാടനം അവരൊക്കെ വെച്ചിട്ട് അവർക്ക് അവാർഡ് കൊടുക്കുന്നത് കാണാം, അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാം, അവരെ ഓരോ രീതിയിലൊക്കെ വാഴ്ത്തി പറയണത് കാണാം. ഒരു അർഹത ഇല്ലാത്തവരെ പോലും ഇവർ വലിയ രീതിയിലൊക്കെ പല സ്ഥലത്തും നമ്മൾ കാണുന്ന ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളാണ്. ഇതിനിടയിൽ ഇത് കിട്ടാതെ വന്ന സമയത്ത് ഞങ്ങൾ തിരുവനന്തപുരം നഗരസഭയിൽ ഡെപ്യൂട്ടി മേയർ രാഖി മേഡത്തിൻ്റെ അടുത്ത് ഞങ്ങൾ ഈ 10 പേരും കയറി ഞങ്ങൾ സംസാരിക്കുകയാണ്. രാഖി മേഡത്തിനെ നിങ്ങൾ കയറി കണ്ട് സംസാരിക്കുമെന്ന് പറഞ്ഞു. കയറി സംസാരിച്ചപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ രാഖി മേഡം പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ബിൽഡിംഗ് തരാനുള്ള യോഗ്യതയില്ല. അന്ന് പാളയം രാജസാറും കൂടെ ഞങ്ങളോട് ഉണ്ട്. സാർ കേട്ട് ഇവർക്ക് ഇത്രയും നാൾ തുടങ്ങിയില്ലേ എന്താ എന്ന് പറഞ്ഞാണ് ഞങ്ങളെ വിളിച്ച് അവിടെ കൊണ്ട് കയറിയത്. അപ്പോൾ ഞങ്ങളെ മോതാവി ചെയ്തു, നിങ്ങൾക്ക് ഈ ബിൽഡിംഗ് തരാനുള്ള യോഗ്യതയില്ല, നിങ്ങൾക്കൊക്കെ ഉന്തുവണ്ടി തള്ളി നടക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുള്ളതെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ
രാഗി മേടം ഞങ്ങളെ മോതായി പറയാൻ ഭയങ്കര വേദനയുള്ള നമുക്ക് സംഭവമായിട്ട് നല്ല അഭിപ്രായം നല്ല അഭിപ്രായം നമ്മൾ വീട്ടിലെ കഴിക്കുന്ന പോലെ നല്ല അഭിപ്രായം ഒരുപാട് നാളായി എല്ലാ ദിവസവും അല്ലേ എങ്കിലും മിക്കവാറും ദിവസങ്ങൾ ഒരു നേരത്തെ ആഹാരം വാങ്ങി കഴിഞ്ഞാൽ അത് രണ്ടു പ്രാവശ്യം എടുക്കും നല്ല ക്വാണ്ടിറ്റി എടുക്കും അതുപോലെ തന്നെ ആഹാരം കൊള്ളാം നല്ല ആഹാരമാണ് വീട്ടിലുണ്ടാക്കുന്ന അതേ ഭക്ഷണം ആണ് ഇതിന് മുമ്പ് ഈ ഹൃദയവുമായി ബന്ധപ്പെട്ട് കോവിഡ് ആയതുകൊണ്ട് വീടുകളെല്ലാം കയറി ഇറങ്ങി വാങ്ങിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഇവിടുന്ന് വാങ്ങിക്കാൻ കഴിഞ്ഞു അത് നല്ലൊരു ഇതായിരുന്നു ഇരുപത് രൂപ ഊണിൻ്റെ എന്തിനാണ് അഭിപ്രായം കൊള്ളാമോ ഉന്ത് വണ്ടി തള്ളി പോകാനുള്ള യോഗ്യത ഉള്ളതെന്നുള്ളത് അവർക്ക് ഇപ്പൊ ബോധ്യമായി കാണും എന്നത് ഒന്ന് അവർ അത് മനസ്സിലാക്കണം മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാൻ അതിപ്പോൾ ഈ ഒരു വാക്കും കൂടെ പറയാം ഇനി നമ്മുടെ ഇനി കൂടുതൽ പറയുണ്ടെങ്കിൽ അത് ആലോചിച്ച് പറയാം സെക്രട്ടറി നമ്മുടെ സെക്രട്ടറി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇത് ചിലപ്പം കൂടുതൽ കുറവൊക്കെ പറയാൻ കാണും പറയാം വീട്ടിൽ ഞങ്ങൾ രാത്രി ഒരു മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം പിറ്റേന്നും നമ്മൾ അതേപോലെ രാത്രി 6-7 മണിയാവും നമ്മൾ വീടെത്തുമ്പോൾ അപ്പോൾ പിള്ളേരുടെ കാര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളൊരു സേവനമായിട്ടാണ് ഇവിടെ നമ്മൾ ഈ ഊണ് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടി ചെയ്യുന്നത് പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് 6 മാസം കുടുംബശ്രീ റിവോൾവിംഗ് ഫണ്ടെന്നും പറഞ്ഞിട്ട് 50,000 രൂപയൊക്കെ സഹായം ഉണ്ടെന്ന് പറയുന്നു പക്ഷേ ഞങ്ങളിത് 1 വർഷമായി ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല പിന്നെ ഞങ്ങൾക്ക് ഒരു ഇതിൽ നിന്ന് ഒരു നേട്ടമെന്ന് പറയുന്നത് 10 രൂപ സബ്സിഡി ഉണ്ട് അത് 1,000 ഊണ് പോകുമ്പോൾ 3 രൂപ സബ്സിഡി അത് അക്കൗണ്ടിൽ വരികയും അതാണ് ഞങ്ങൾ ശമ്പളം എടുത്ത് 10 പേരുടെയും വീട്ടിൽ ശമ്പളമായിട്ട് കൊണ്ടുപോകുന്നത് അല്ലാതെ ആ ഒരു സബ്സിഡി അല്ലാതെ വേറെ ഒരു ആനുകൂല്യം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും കിട്ടിയിട്ടില്ല അതിൽ നമുക്ക് നല്ല വിഷമമുണ്ടെന്ന് വെച്ചാൽ നമ്മൾ 1 വർഷമായി ഇത് തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ ജനകീയ ഹോട്ടലിൽ ഏറ്റവും കൂടുതൽ ഊണ് കൊടുക്കുന്ന ഫസ്റ്റ് ഗ്രൂപ്പ് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഊണ് കൊടുക്കുന്ന ഗ്രൂപ്പും ഞങ്ങളതാണ് അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കാണ് എന്തെങ്കിലും ആനുകൂല്യം തരണമെങ്കിൽ ഞങ്ങളെ ഗ്രൂപ്പിനാണ് ആദ്യം തരേണ്ടത് പക്ഷേ അത് ഇതുവരെ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല അതിൽ നമുക്ക് നല്ല വിഷമമുണ്ട് 10 പേരുടെ കാര്യത്തിൽ ആവറേജ് നമുക്കൊരു 15 മാസം 15 താഴോട്ട് വന്നിട്ടില്ല ഒരു 15 രൂപ അങ്ങോട്ട് മേളിലോട്ട് കിട്ടും അടുക്കളയിൽ പിന്നെ നമ്മളെ ചെറിയ അടുക്കളയാണ് നമുക്കിപ്പം സാധാരണ ഒരു ജനകീയ ഹോട്ടലിൽ 500-200 ഊണൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിവിടെ വന്നത് ഇപ്പം 1,000, 1,500, 2,000 ഊണ് പോകണോണ്ട് ഈ അടുക്കളയിൽ 3-4 അടുപ്പ് ഒരേ ട്രിപ്പിന് 4-5 വട്ടം നമ്മൾ ചോറും കറികളൊക്കെ വെക്കുന്നുണ്ട് അപ്പം ഈ ചൂടുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല നമുക്ക് നല്ല ഒരു ജനകീയ ഹോട്ടലിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് പിന്നെയും കുടുംബശ്രീയിൽ നിന്ന് ഇതുപോലുള്ള ഗ്രൂപ്പുകൾ നിലവിൽ ഇനിയും വരണം ഒരുപാട് ജനകീയ ഹോട്ടലിൽ ഈ തിരുവനന്തപുരം അല്ല ഈ കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ജനകീയ ഹോട്ടലുകൾ വളരണം സ്ത്രീകൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അവരുടെ വിജയം കണ്ടെത്തണം സംസ്ഥാനത്ത് അപകടകരമാം വിധം ഇടിമിന്നൽ സാധ്യത തുടരുന്നതായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾ ജാഗ്രത നിർദ്ദേശങ്ങൾ പാലിക്കണം ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്താണ് ഇടിമിന്നലിനുള്ള സാധ്യത കൂടുതൽ ജനങ്ങളെ സേവിക്കണമെന്നുള്ള നല്ല ആത്മാർത്ഥത അങ്ങനെ ഒരു സന്തോഷം എല്ലാവരെയൊക്കെ വന്ന് ഊണ് വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സ് നിറയും തോന്നേ ഇത്ര ആൾക്കാരാണ് അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പിറ്റേന്ന് ആ അത്രയും അരിയിട്ടോ ഇന്ന് തോന അരിയിട്ട് വെച്ച് കുറേ ചോറ് അപ്പം പറയാം ആ ഇന്ന് നാളെ തോന അരിയിട്ട് വയ്ക്കണം അപ്പം ഒരുപാട് ആൾക്കാർ വരും ചിലപ്പോൾ നമുക്ക് തികയാതെ വരും അപ്പോഴും ഭയങ്കര വിഷമമാണ് അപ്പോൾ